നമസ്കാരം. മാസ്റ്റർ കീയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സുവോളജിയിലെ തന്നെ ഏറ്റവും വലിയ ചാപ്റ്ററാണ് ആനിമൽ കിങ്ഡം എന്ന് പറയും. നമുക്ക് ടോട്ടൽ 11 ചാപ്റ്റേഴ്സോളം ഉണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ കണ്ടൻറ് നോളജ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഡെപ്തിൽ പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ്. 11 ഫൈലംസ് ആണ് ഈ ചാപ്റ്ററിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ഇടുന്ന ഒരാൾക്ക് ഒരു ഇഷ്ടം പോലെ ഏരിയയിൽ നിന്ന് കവർ ചെയ്ത് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് ഇടാൻ പറ്റുന്നൊരു ഭാഗവും കൂടിയാണ്. അല്ലാതെ തന്നെ ഹയർ സെക്കൻഡറിയുടെ നമുക്ക് ചാപ്റ്റർ വൈസ് വെയിറ്റേജ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഹയർ സെക്കൻഡറി എക്സാംസിന് അല്ലെങ്കിൽ സെറ്റ് എക്സാം ഒക്കെ എഴുതുന്ന സമയത്ത് സോളജികളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യം നമുക്ക് സെലക്റ്റീവായിട്ട് ഇഷ്ടം പോലെ ഭാഗം കിടക്കുകയാണ്, എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ചെയ്യാം, ചോദ്യം ഇടാം എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാവുന്ന ഒരു ചാപ്റ്ററാണ് ഏതെന്ന് പറയുന്നത് ആനിമൽ കിങ്ഡം. അപ്പോൾ ഇതിനകത്ത് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്, ഇവിടെ വർക്കൗട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് വാട്ടർ കനാൽ സിസ്റ്റം ഈസ് സീൻ ഇൻ. അപ്പോൾ നമ്മൾ ഓരോ ഫൈലംസ് പഠിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ഓരോ കീ നോട്ട് പോയിന്റ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് പഠിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് വാട്ടർ കനാൽ സിസ്റ്റം ഏത് ഫൈലത്തിലാണ് കാണപ്പെടുന്നതെന്നാണ് അവർ എന്ത് ചെയ്തിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഫൈലം കോഡേറ്റ, ഫൈലം നിഡേറിയ, ഫൈലം പോറിഫറ, ഫൈലം എക്കൈനോഡെർമേറ്റ. നമ്മൾ ഓൾറെഡി നമുക്കറിയാം, നമ്മൾ ടോപ്പിക് വൈസ് ക്ലാസ്സസിൽ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. വാട്ടർ കനാൽ സിസ്റ്റം എവിടെയാണ് കാണപ്പെടുന്നത്, ഫൈലം പോറിഫറയിലാണ്. വാട്ടർ കനാൽ സിസ്റ്റത്തിന് മറ്റൊരു പേരൂടെ ഉണ്ട്. എന്താണ് അറിയപ്പെടുന്നത്, വാട്ടർ കനാൽ സിസ്റ്റം അല്ലെങ്കിൽ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്നും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പം ഫൈലം പോറിഫറ പഠിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ് എന്ത് ചെയ്യുന്നത്, വാട്ടർ കനാൽ സിസ്റ്റത്തെ പറ്റി. ഏത് ഫൈലമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്, ഫൈലം പോറിഫറയാണ് ആൻസറായിട്ട് നമുക്കിവിടെ വരുന്നത്. ഓക്കെ, അപ്പം ഇതാണ് വാട്ടർ കനാൽ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ വാട്ടർ കനാൽ സിസ്റ്റത്തിനകത്ത് നമുക്ക് 3 ടേംസ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്. ഫസ്റ്റ് ടേം ആണ് എന്തെന്ന് പറയുന്നത്, ഓസ്റ്റിയ. ഓക്കെ, ദെൻ സെക്കൻഡ് വൺ ഈസ് സ്പോഞ്ചോസിൽ. രണ്ടാമത്തെ ടേം ആണ് എന്തെന്ന് പറയുന്നത്, സ്പോഞ്ചോസിൽ. മൂന്നാമത്തെ ടേം ആണ് ഒസ്കുലം. വാട്ടർ കനാൽ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ 3 ടേംസ് ആണ് എന്ത് ചെയ്യേണ്ടത്, ഓടിയെത്തേണ്ടത്. ഓക്കെ, നമുക്ക് ഓരോ നോക്കാം. എന്താണ് ഒസ്റ്റിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്പോഞ്ചസ്, ഫൈലം പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങളെയാണ് സ്പോഞ്ചസ് എന്നറിയപ്പെടുന്നത്. ഈ സ്പോഞ്ചസ് എടുക്കുമ്പം ഇവരുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, മൈന്യൂട്ട് പോഴ്സ് കാണാൻ പറ്റും. ഇവിടെ ചെറിയ ചെറിയ സുഷിരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സുഷിരങ്ങൾക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ഒസ്റ്റിയ എന്ന് പറയും. ഇവരുടെ ശരീരത്തിൽ കാണപ്പെടുന്ന മൈന്യൂട്ട് പോഴ്സിന് നമ്മൾ എന്ത് പേര് വിളിക്കും, ഒസ്റ്റിയ. എന്നിട്ട് വെള്ളം ഇതിനകത്തേക്ക് കയറുമ്പോൾ ഒരു ക്യാവിറ്റിക്കുള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ക്യാവിറ്റിക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്, സ്പോഞ്ചോസീൽ എന്ന് പറയും. ഓക്കെ, ദെൻ അതിനുശേഷം വെള്ളം എന്തു ചെയ്യും, ഇതുവഴി ഔട്ടർ ഓപ്പണിംഗ് വഴി വെളിയിലേക്ക് പോവും. അതിനെ എന്ത് പേര് വിളിക്കും, ഒസ്കുലം എന്ന് പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വാട്ടറിൻ്റെ ഫ്ലോ എങ്ങനെയാണ് വാട്ടർ കനാൽ സിസ്റ്റത്തിൽ, ഒസ്റ്റിയയിൽ നിന്ന് എങ്ങോട്ടേക്ക്, സ്പോഞ്ചോസീലിൽ നിന്ന് ഒസ്കുലത്തിലേക്ക്. ഇങ്ങനെയാണ് വെള്ളം എന്ത് ചെയ്യുന്നത്, കയറി ഇറങ്ങി പോകുന്നത്. ഈ ഒരു സിസ്റ്റത്തെ ഇങ്ങനെ വെള്ളം സഞ്ചരിച്ച് പോകുന്ന ഈ ഒരു പാതയാണ് നമ്മൾ എന്ത് പേര് വിളിക്കുന്നത്, വാട്ടർ കനാൽ സിസ്റ്റം അല്ലെങ്കിൽ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. ഫൈലം പോറിഫറയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഒസ്റ്റിയയിൽ നിന്ന് വെള്ളം എങ്ങോട്ടേക്ക് പ്രവേശിക്കും, സ്പോഞ്ചോസീലിൽ നിന്ന് എങ്ങോട്ടേക്ക്, ഒസ്കുലം വഴി പുറത്തേക്ക് പോകും. അതാണ്ട് ഇവിടെ നിന്ന് നമുക്ക് വരയ്ക്കാം. അതാണ്ട് ഒസ്റ്റിയയിൽ നിന്ന് സ്പോഞ്ചോസീൽ വഴി ഒസ്കുലം വഴി വെള്ളം എന്തോ ചെയ്യും, പുറത്തേക്ക് പോകും. വെള്ളം കയറുന്ന മൈന്യൂട്ട് ഹോൾസിനെ എന്തോ പേര് വിളിക്കും, ഒസ്റ്റിയ. നടുക്കത്തെ ക്യാവിറ്റി എന്തോ പേര് വിളിക്കും, സ്പോഞ്ചോസിൽ. വെള്ളം പോകുന്ന വെളിയിലേക്ക് ഔട്ട്ലെറ്റിനെ നമ്മൾ എന്ത് പേര് വിളിക്കും, ഒസ്കുലം എന്നാണ് പറയുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫങ്ഷൻസ് ഓഫ് നിഡോബ്ലാസ്റ്റിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഫങ്ഷൻസ് ഓഫ് നിഡോബ്ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കണം, നിഡോബ്ലാസ്റ്റ് ഏത് ഫൈലത്തിലാണ് വരുന്നതെന്ന്. ഓക്കെ, നമുക്കറിയാം ഫൈലം നിഡേറിയ അല്ലെങ്കിൽ ഫൈലം സിലൻഡ്രേറ്റയുടെ തന്നെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്, ഫൈലം നിഡേറിയ എന്നും അറിയപ്പെടും. ഓക്കെ, ഫൈലം നിഡേറിയ എടുക്കുമ്പോൾ അവർക്ക് എന്തുണ്ട്, നിഡോബ്ലാസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ. ആ നിഡോബ്ലാസ്റ്റ് എടുക്കുമ്പോൾ നിഡോബ്ലാസ്റ്റിൻ്റെ ഫങ്ഷൻസ് ആണ് അവർ എന്ത് ചെയ്തിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. ഇതാണ് നിഡോബ്ലാസ്റ്റിൻ്റെ ഡയഗ്രാമാറ്റിക് വ്യൂ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫൈലം സിലൻഡ്രേറ്റയിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ ഫൈലമാണ് ഏതെന്ന് പറയുന്നത്, ഫൈലം സിലൻഡ്രേറ്റ. ഫൈലം സിലൻഡ്രേറ്റ തന്നെ എന്ത് പേരിൽ അറിയപ്പെടും, ഫൈലം നിഡേറിയ എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിഡോബ്ലാസ്റ്റിൻ്റെ ഫങ്ഷൻസ്. ഒന്നാമത്തെയാണ്, ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ആങ്കറേജ്. എവിടെയെങ്കിലും പറ്റി പിടിച്ചൊക്കെ ഇരിക്കണമെങ്കിൽ ഇത് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ഡിഫെൻസ്, പ്രതിരോധത്തിന് വേണ്ടി. ഓക്കെ, ഒരു അറ്റാക്കിംഗ് മെക്കാനിസമായിട്ട് ഇത് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം.
ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ദ ക്യാപ്ചർ ഓഫ് പ്രേ, ഇരയെ പിടിക്കുവാനും ഉപയോഗിക്കാം. ഇത് മൂന്നുമാണ് എന്ത് ചെയ്യുന്നത്, നിഡോബ്ലാസ്റ്റിൻ്റെ ഫങ്ഷൻസ്. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്നെന്തു ആങ്കറേജ്, എവിടെയെങ്കിലും പറ്റിപ്പിടിച്ചിരിക്കും. രണ്ടാമത്തെയാണ് എന്തെന്ന് പറയുന്നത് ഡിഫൻസ്, പ്രതിരോധം. മൂന്നാമത്തെയാണ് എന്ത്, ക്യാപ്ചർ ഓഫ് പ്രേ, ഇരയെ പിടിക്കാൻ. ഇത് മൂന്നുമാണ് എന്തിൻ്റെ, നിഡോബ്ലാസ്റ്റിൻ്റെ ഫങ്ഷൻസ്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരാം. ഫങ്ഷൻസ് ഓഫ് നിഡോബ്ലാസ്റ്റ് നോക്കാക്കിയോ. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ആങ്കറേജ്, ശരിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു എവിടെയെങ്കിലും പറ്റിപ്പിടിച്ചിരിക്കാൻ ഉപയോഗിക്കാം. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ഡിഫൻസ്, പ്രതിരോധത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ക്യാപ്ചർ ഓഫ് പ്രേ, എന്ത് ചെയ്യുന്നുണ്ട്, ഇരയെ പിടിക്കുവാൻ. ഓൾ ദ എബോ. അപ്പം നമുക്കറിയാം ഇത് മൂന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് മൂന്നും എന്താണ്, നിഡോബ്ലാസ്റ്റിൻ്റെ ഫങ്ഷൻസ് ആണ്. അപ്പോൾ ഉത്തരം എന്താ വരുന്നത്, ഓപ്ഷൻ ഡി ആണ്, ഓൾ ദ എബോ. കാരണം എന്താണ്, ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. കാരണം ഇത് ഈ പറഞ്ഞ എ ബി സി ഇത് മൂന്നും എന്താണ്, ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡിയിലാണ് എന്ത് ചെയ്യുന്നത്, ആൻസർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. എന്താണ്, ഓൾ ദ എബോ. ഈ പറയുന്നിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെൻറ്റും എന്താണ്, ശരിയാണ്. ഉത്തരം ഇപ്പം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ ടിക്ക് ഇട്ടത് അതിൻ്റെ പോയിന്റ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് വന്നാണ്. ആങ്കറേജിന് ഉപയോഗിക്കുന്നു, ഡിഫൻസിന് ഉപയോഗിക്കുന്നു, ഇരയെ പിടിക്കാൻ ഉപയോഗിക്കുന്നു. പറഞ്ഞ മൂന്ന് ഓപ്ഷൻസും എന്താണ്, ശരിയാണ്. ഓക്കെ, മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സും എന്താണ്, ശരിയാണ്. അപ്പം ഓൾ ദ എബോ ആണ് ഉത്തരം വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ. അടുത്തത്, ദ പ്രോപ്പർട്ടി ഓഫ് ആൻ ലിവിങ് ഓർഗാനിസം ടു എമിറ്റ് ലൈറ്റ്. എന്ത് ചെയ്യുന്നുണ്ട്, ജീവനുള്ളൊരു വസ്തുവിന് എമിറ്റ് ലൈറ്റ് ചെയ്യാനുള്ള കഴിവിന് നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്. എന്ത് പേര് വിളിക്കും നമ്മൾ, ബയോലൂമിനസെൻസ് എന്നാണ് അതിനെ എന്ത് ചെയ്യുന്നത്, നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ പഠിച്ചതാണ്. അതാണ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതാണ് ബയോലൂമിനസെൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫൈലം ടീനോഫോറയ്ക്കകത്താണ് നമ്മളിത് പഠിക്കുന്നത്. ടീനോഫോറയിലാണ് എന്ത് ചെയ്യുന്നത്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, ടീനോഫോറയ്ക്കകത്ത് വരുന്ന ജീവജാലങ്ങൾക്ക് ലൈറ്റ് എമിറ്റ് ചെയ്യുവാനായിട്ടുള്ള കഴിവുണ്ട്. ഇറ്റ് ഈസ് ദ പ്രോപ്പർട്ടി ഓഫ് എ ലിവിങ് ഓർഗാനിസം ടു എമിറ്റ് ലൈറ്റ്. എന്ത് ചെയ്യും, ഒരു ജീവജാലത്തിന് പ്രകാശം പുറപ്പെടുവിക്കാനുള്ള അവരുടെ കഴിവിനെയാണ് നമ്മൾ എന്തോ പേര് വിളിക്കുന്നത്, നമ്മൾ ബയോലൂമിനസെൻസ്. ഓപ്ഷൻസ് നോക്കാം, ബയോ അക്യുമുലേഷൻ, റാഡുല, ബയോലൂമിനസെൻസ്, ബയോ റെമഡിയേഷൻ. ഉത്തരം ഏതാണ് വരുന്നത്, ബയോലൂമിനസെൻസ് ആണ് വരുന്നത്. ലൈറ്റ് എമിറ്റ് ചെയ്യാനുള്ള ഒരു ജീവജാലത്തിൻ്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പേര് പറയുന്നത്, ബയോലൂമിനസെൻസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ടീനോഫോഴ്സ് ആർ കോമൺലി നോൺ as. ടീനോഫോഴ്സിനെ അറിയപ്പെടുന്ന പേരെന്തൊക്കെയാണെന്ന് അവർ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. സി വാൾനട്ട്, കോമ്പ് ജെല്ലീസ്, നിഡേറിയൻസ്, ഫ്ലാറ്റ് വേംസ്. ഇത് തന്നിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് ഏതാണെന്ന് നമ്മൾ എന്തോ ചെയ്യേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫൈലം ടീനോഫോറ എടുക്കുമ്പോൾ, ടീനോഫോറ ഫൈലം നമ്മൾ പഠിക്കുമ്പോൾ ഫസ്റ്റ് പഠിക്കുന്ന NCERT ടെക്സ്റ്റ് ബുക്കിൽ ഏറ്റവും ആദ്യം ടീനോഫോറയിൽ പഠിക്കുന്ന വരിയാണ് ഏതെന്ന് പറയുന്നത്, ദേ ആർ കോമൺലി നോൺ ആസ് സീ വാൾനട്ട്സ്. ഇവരെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്, സീ വാൾനട്ട്സ്. അല്ലെങ്കിൽ എന്ത് പേരിൽ അറിയപ്പെടും, കോമ്പ് ജെല്ലീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് തൊട്ട് മുന്നേ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചായിരുന്നു, എന്തുവാ, ബയോലൂമിനസെൻസ്, ലൈറ്റ് പുറപ്പെടുവിക്കാനുള്ള കഴിവ്. ഇതൊക്കെ ഏത് ഫൈലത്തിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, ഫൈലം ടീനോഫോറയിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഫൈലം ടീനോഫോറ എടുക്കുമ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്ത് നമ്മൾ പറയുന്നത്, ഇവരെ കോമ്പ് ജെല്ലീസ് അല്ലെങ്കിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്, സീ വാൾനട്ട് എന്നാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് തിരികെ വരാം. ഓക്കെ, ടീനോഫോഴ്സ് ആർ കോമൺലി നോൺ as സീ വാൾനട്ട്സ്, കറക്റ്റ് ആണ്. കോമ്പ് ജെല്ലീസ് എന്ന് എന്തോ ചെയ്യാറുണ്ട്, അറിയപ്പെടാറുണ്ട്. നിഡേറിയൻസ് എന്നറിയപ്പെടത്തില്ല. ഫ്ലാറ്റ് വേംസ്, ഇതൊക്കെ എന്താണ്, തെറ്റാണ്. നമുക്ക് ഉത്തരം വരുന്നത് എന്താണ്, സ്റ്റേറ്റ്മെൻറ്റ് 1ഉം വരും, സ്റ്റേറ്റ്മെൻറ്റ് 2ഉം വരും. ഇനി ഇതിനകത്ത് നിന്ന് നമ്മൾ കണ്ടെത്തണം. 1 and 2, 1, 2, 3, 1 only, none of the above. നമുക്കറിയാം ഉത്തരം ശരി ഏതാണ്, 1ഉം 2ഉം ആണ്. അപ്പോൾ ഏതാണ് ഓപ്ഷൻ വരുന്നത്, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം എന്തുമായിരുന്നു, നമ്മുടെ ടീനോഫോറ എടുക്കുമ്പോൾ അവരെ പൊതുവായി അറിയപ്പെടുന്ന പേരെന്താണ്, സീ വാൾനട്ട് അല്ലെങ്കിൽ കോമ്പ് ജെല്ലീസ്. ഒരു ഫൈലം ക്ലിയർ ആയിട്ട് പഠിച്ചു പോകുന്ന ഒരാൾക്കാണെങ്കിൽ ഇത് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പ്ലൂറോബ്രാക്കിയ ആൻഡ് ടീനോപ്ലാന ആർ എക്സാമ്പിൾസ് ഓഫ് ഫൈലം. ഓക്കെ, നമ്മൾ ഓരോ ഫൈലം എടുക്കുമ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ എക്സാമ്പിൾസ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട് അല്ലേ. അത്തരത്തിൽ ഒരു ഫൈലം എടുക്കുമ്പോൾ അതിനകത്തുള്ള ഒരു എക്സാമ്പിളാണ് പ്ലൂറോബ്രാക്കിയം ടീനോപ്ലാന. ഏത് ഫൈലമാണ് അതെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫൈലം പോറിഫറ, എക്കൈനോഡെർമേറ്റ, ടീനോഫോറ, അനലിഡ. ഓക്കെ, ഉത്തരം ഏതാണ് വരുന്നത്, ഫൈലം ടീനോഫോറയാണ്. ഫൈലം ടീനോഫോറയ്ക്കകത്ത് 2 എക്സാമ്പിളെ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഏതൊക്കെയാണ്, പ്ലൂറോബ്രാക്കിയയും ടീനോപ്ലാനയും. നമുക്ക് നോക്കാം ഓരോ ഫൈലംസ്. ഫൈലം ടീനോഫോറയുടെ പോയിന്റ്സ് ആണ്. സീ വാൾനട്ട് എന്നറിയപ്പെടും, കോമ്പ് ജെല്ലീസ് എന്നറിയപ്പെടും, ബയോലൂമിനസെൻസ് ഉണ്ട്, പിന്നെ സീലിയേറ്റഡ് കോമ്പ് പ്ലേറ്റ്സ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ ഈ ഫൈലത്തിൽ 2 എക്സാമ്പിൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്, പ്ലൂറോബ്രാക്കിയയും ടീനോപ്ലാനയും. നമ്മുടെ ക്വസ്റ്റ്യനകത്ത് അതാ ചോദിച്ചിരുന്നത്, എന്ത് ചെയ്യും, പ്ലൂറോബ്രാക്കിയ ആൻഡ് ടീനോപ്ലാന ആർ എക്സാമ്പിൾസ് ഓഫ് ഫൈലം. ഏത് ഫൈലത്തിൻ്റെ എക്സാമ്പിളായിട്ട് വരും, ഫൈലം ടീനോഫോറയുടെ എക്സാമ്പിളാണ് ഏതെന്ന് പറയുന്നത്, പ്ലൂറോബ്രാക്കിയയും ടീനോപ്ലാനയും. ഓക്കെ,
Then next question. ഫൈസാലിയ ഈസ് ഓൾസോ നോൺ ആസ്, അല്ലെങ്കിൽ ഫൈസാലിയ ഈസ് നോൺ ആസ്. നമുക്കറിയാം ഫൈസാലിയ ഏത് ഫൈലത്തിൽ നമ്മൾ പഠിക്കുന്നതാണ്? ഫൈലം സീലൻഡ്രേറ്റയിൽ നമ്മൾ പഠിക്കുന്നതാണ് ഇല്ലേ. അപ്പോൾ ആ ഫൈസാലിയ എടുക്കുമ്പം ഫൈസാലിയയുടെ മറ്റൊരു പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സീപ്പൻ, സീഫാൻ, ബ്രെയിൻ കോറൽ, പോർച്ചുഗീസ്, മാനോഫർ. നമുക്കറിയാം, നമ്മൾ ഫൈസാലിയ പഠിച്ചിട്ടുണ്ട്. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഫൈസാലിയ എന്ന് പറയും. ഈ ഫൈസാലിയയുടെ വിളിക്കുന്ന നെയിമാണ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ബ്രാക്കറ്റിലിട്ട് പഠിക്കുന്നതാണ്. എന്ത് പേരിൽ അറിയപ്പെടും? ഫൈസാലിയയുടെ മറ്റൊരു പേരെന്താണ്? പോർച്ചുഗീസ് മാൻ ഓഫ് വാർ എന്നാണ് ഇവരെ എന്തോ ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. പോർച്ചുഗീസ് മാൻ ഓഫ് വാർ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ നല്ലൊരു ചോദ്യമാണ്. ഫൈസാലിയയുടെ മറ്റൊരു പേരെന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പേര് വിളിക്കും നമ്മൾ? പോർച്ചുഗീസ് മാൻ ഓഫ് വാർ. ഇങ്ങനെ വിളിക്കുന്നതിന് പിന്നിലൊരു കഥയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതെന്ത് ചെയ്യും? ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഫൈസാലിയെ പോർച്ചുഗീസ് മാൻ ഓഫ് വാർ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ഫൈസാലിയുടെ മറ്റൊരു പേര് എന്തോന്ന് ചോദിച്ചാൽ എന്ത് പേര് വിളിക്കും നമ്മൾ? പോർച്ചുഗീസ് മാൻ ഓഫ് വാർ എന്നാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം നമുക്കിവിടെ ഓപ്ഷനിലേക്ക് വരാം. അപ്പോൾ ഇതിനകത്ത് ഉത്തരം എന്താ വരുന്നത്? സീപ്പൻ, സീഫാൻ, ബ്രെയിൻ കോറൽ, പോർച്ചുഗീസ് മാൻ ഓഫ് വാർ. ഉത്തരം എന്താണ്? ഫൈസാലിയുടെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? പോർച്ചുഗീസ് മാൻ ഓഫ് വാർ എന്ന് അറിയപ്പെടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ദ ലാർജസ്റ്റ് ഫൈലം ഈസ്. നമ്മൾ ഫൈലം എന്ത് ചെയ്യുന്നുണ്ട്? 11 ഫൈലംസ് പഠിക്കുന്നുണ്ട്. പോറിഫറ, സിലൻഡ്രേറ്റ, ടീനോഫോറ, പ്ലാറ്റിഹെൽമിന്തസ്, ആഷെൽമിന്തസ്, അനലിഡ, ആർത്രോപോഡ, മൊളസ്ക, എക്കൈനോഡെർമേറ്റ, ഹെമികോഡേറ്റ, കോഡേറ്റ, അങ്ങനെ നിരവധി 11 ഫൈലംസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ ഫൈലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? അനലിഡ, നിഡേറിയ, ആർത്രോപോഡ, എക്കൈനോഡെർമേറ്റ. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഫൈലം എന്ത് ചെയ്യുന്നുണ്ട്? ആർത്രോപോഡ പഠിച്ചപ്പോൾ ഫൈലം ആർത്രോപോഡയ്ക്കകത്ത് ഫസ്റ്റ് പോയിന്റ് നമ്മൾ പഠിക്കുന്നത് എന്താണ്? ദിസ് ഈസ് ദ ലാർജസ്റ്റ് ഫൈലം. ഏറ്റവും വലിയ ഫൈലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് വരുന്നത്? നമ്മുടെ ആർത്രോപോഡയാണ്. ആർത്രോപോഡയുടെ ഫസ്റ്റ് പോയിന്റ് എന്തുമായിരുന്നു നമ്മൾ പഠിച്ചത്? നോക്കാം നമുക്ക്. ഫസ്റ്റ് പോയിന്റ്, ദിസ് ഈസ് ദ ലാർജസ്റ്റ് ഫൈലം ഓഫ് ആനിമൽസ് വിച്ച് ഇൻക്ലൂഡ്സ് ഇൻസെക്ട്സ്. നമുക്കറിയാം ഫൈലം എന്ത് ചെയ്യുന്നുണ്ട്? ആർത്രോപോഡ എടുക്കുമ്പോൾ ഏറ്റവും വലിയ ഫൈലമാണ് എന്തെന്ന് പറയുന്നത്? ആർത്രോപോഡ. സെക്കൻഡ് ലാർജസ്റ്റ്, ഏറ്റവും വലിയ രണ്ടാമത്തെ ഫൈലം ഏതായിരുന്നു? മൊളസ്ക ആയിരുന്നു. ഏറ്റവും വലിയ ഫൈലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആർത്രോപോഡയാണ് വരുന്നത്. അപ്പോൾ എന്തു ആർത്രോപോഡയിൽ വരുന്നത്? ഇൻസെക്ട്സ് ആണ്. 3/2 വിഭാഗം ജീവജാലങ്ങൾ എടുത്താൽ അതിനകത്തെല്ലാം എന്താണ് വരുന്നത്? ഇൻസെക്ട്സ് ആണ്. അതുകൊണ്ടാണ് ഫൈലം ആർത്രോപോഡയെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ലാർജസ്റ്റ് ഫൈലമായിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം വരും, എന്താണ് ഫൈലം ആർത്രോപോഡയിൽ വരുന്നത്? എന്താണ് വരുന്നത്? ഇൻസെക്ട്സ് ആയിരിക്കും. ഇൻക്ലൂഡ്സ് ഇൻസെക്ട്സ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഓപ്ഷനിലേക്ക് പോകാം. ദ ലാർജസ്റ്റ് ഫൈലം ഈസ് അനലിഡ, നിഡേറിയ, ആർത്രോപോഡ, എക്കൈനോഡെർമേറ്റ. ഏതാണ് ഉത്തരം വരുന്നത്? ഫൈലം ആർത്രോപോഡയാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും വലിയ ഫൈലം ഏതാണ്? ആർത്രോപോഡ. സെക്കൻഡ് ലാർജസ്റ്റ്, ഏറ്റവും വലിയ രണ്ടാമത്തെ ഫൈലം ഏതാണ്? നമ്മുടെ ഈ പറഞ്ഞതുപോലെ മൊളസ്കയാണ് എന്ത് ചെയ്യുന്നത്? വരുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ്. ഇനി ആനിമൽസ് ബിലോങ്ങിങ് ടു ഫൈലം കോഡേറ്റ ആർ ഫണ്ടമെൻ്റലി ക്യാരക്ടറൈസ്ഡ് ബൈ. ഓക്കെ, അപ്പം നമ്മൾ ഫൈലം കോഡേറ്റ എടുത്ത് പഠിച്ചപ്പോൾ ആ ഫൈലം കോഡേറ്റയ്ക്കകത്ത് വരുന്ന ജീവജാലങ്ങളുടെ ഫണ്ടമെൻ്റൽ ക്യാരക്ടേഴ്സ്, അടിസ്ഥാനപരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ചില സവിശേഷതകൾ വരുന്നുണ്ട്. അതെന്താണെന്നാണ് എന്ത് ചെയ്യുന്നത്? ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഫൈലം കോഡേറ്റ എടുത്ത് പഠിച്ചു. ഫൈലം കോഡേറ്റയുടെ ഫണ്ടമെൻ്റൽ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആനിമൽസ് ബിലോങ്ങിങ് ടു ഫൈലം കോഡേറ്റ ആർ ഫണ്ടമെൻ്റലി ക്യാരക്ടറൈസ്ഡ് ബൈ ദ പ്രസൻസ് ഓഫ്. അവർക്ക് എന്തൊക്കെ വേണം ഫൈലം കോഡേറ്റയ്ക്കകത്ത് അംഗീകരിക്കണമെങ്കിൽ? ഒന്ന്, നോട്ടോ കോഡ് വേണം. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതാണ് എന്തെന്ന് പറയുന്നത്? നോട്ടോ കോഡ്. ദെൻ എ ഡോഴ്സൽ ഹോളോ നെർവ് കോഡ്. ഈ കാണിച്ചിരിക്കുന്നതാണ് ഡോഴ്സൽ ഹോളോ നെർവ് കോഡ്. പെയ്ഡ് ഫാരിഞ്ചിയൽ ഗിൽസ്ലിറ്റ്സ്. ഈ കാണിച്ചിരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? പെയ്ഡ് ഫാരിഞ്ചിയൽ ഗിൽസ്ലിറ്റ്സ്. ദെൻ ദേ പൊസസ് എ പോസ്റ്റേനൽ ടൈൽ. ഇതാണ് എന്ത്? പോസ്റ്റേനൽ ടൈൽ. ഈ 4 വസ്തുക്കളുള്ളവരെയാണ്, ഈ 4 ക്യാരക്ടേഴ്സ് ഉള്ളവരെയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത് ഫൈലം കോഡേറ്റയ്ക്കകത്ത്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടുന്നത്? അവർക്ക് നോട്ടോ കോഡ് വേണം, ഡോഴ്സൽ ഹോളോ നെർവ് കോഡ് വേണം, പിന്നെ അതിനുശേഷം എന്താണ്? പെയ്ഡ് ഫാരിഞ്ചിയൽ ഗിൽസ്ലിറ്റ്സ് വേണം, പിന്നെ പോസ്റ്റേനൽ ടൈൽ വേണം. ഈ 4 കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയുള്ളൂ? ഫൈലം കോഡേറ്റയ്ക്കകത്ത് ഉൾപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഓപ്ഷൻസ്: എ നോട്ടോ കോഡ്, കറക്റ്റാണ്, നോട്ടോ കോഡ് വേണം, നിർബന്ധമാണ്. എ ഡോഴ്സൽ ഹോളോ നെർവ് കോഡ്, അത് നമ്മളിപ്പം പഠിച്ചോളൂ, അതും വേണം.
പെയ്ഡ് ഫാരിഞ്ചിയൽ ഗിൽ സ്ലിറ്റ്സ് അതും വേണം. ഒരെണ്ണത്തിൻ്റെ കുറവേ ഉള്ളൂ, പോസ്റ്റേനൽ ടൈലൂടെ വേണം. ഓപ്ഷൻസിനകത്ത് അതിൽ പക്ഷേ ഈ പറഞ്ഞ 3 കാര്യങ്ങളും ഇതിനുണ്ട്, കോഡേറ്റ്സിന് വേണ്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. കറക്റ്റ് ഉത്തരം ഏതാണെന്ന് നോക്കാം. 1 only ആണോ? ഇതൊന്നുമല്ല, നമുക്ക് 3 എണ്ണം ഉള്ളതാണ്. 1 and 4 only അല്ല, 3 only അല്ല, ഓൾ ദ എബോ. ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം എന്ത് ചെയ്യണം? നമുക്ക് വേണം. അപ്പോൾ ഓപ്ഷൻ എന്താണ്? ഡി ആണ്. ഈ പറഞ്ഞ എല്ലാ ഫീച്ചറും എന്തിൻ്റെയാണ്? കോഡേറ്റയുടെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സാണ് വരുന്നത്. ഓക്കെ, ദെൻ റെപ്റ്റൈൽ വിത്ത് 4 chambered ഹാർട്ട് ഈസ്. അപ്പം നമുക്കറിയാം, നമ്മൾ ഹാർട്ടിൻ്റെ ചേമ്പറിൻ്റെ എണ്ണം പഠിക്കുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് ക്ലാസ് റെപ്റ്റീലിയ, ക്ലാസ് ഏവ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കോഡേറ്റയ്ക്കകത്ത്, വെർട്ടിബ്രേറ്റയ്ക്കകത്തൊക്കെ അകത്തോട്ട് വന്ന് ടെട്രാപോഡ്സിൽ സബ് ഡിവിഷൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നുണ്ട് റെപ്റ്റൈൽസിന് സാധാരണ എത്ര ചേമ്പേർഡ് ഹാർട്ടാണുള്ളത്? 3 chambered ഹാർട്ടാണുള്ളത്. ഒരാൾ ഒഴിച്ച്, ഒരാൾക്ക് മാത്രം എത്രയുണ്ട്? 4 chambered ഹാർട്ടാണ്. അപ്പം നല്ലൊരു ക്വസ്റ്റ്യൻ, നല്ലൊരു MCQ ക്വസ്റ്റ്യൻസ് ഇവിടെ എന്ത് ചെയ്യാം? ചോദിക്കാൻ പറ്റിയൊരു ഭാഗമാണിത്. എല്ലാ റെപ്റ്റൈൽസിനും എന്താണ്? 3 chambered ഹാർട്ടാണ്. പക്ഷേ ഒരാൾ ഒഴിച്ച്, ഒരാൾക്ക് മാത്രം 4 ചേമ്പറുണ്ട്. ആരാണെന്ന് ചോദിച്ചിരിക്കുന്നത്? ടർട്ടിൽസ്, സ്നേക്സ്, അലിഗേറ്റർ, ക്രോക്കഡൈൽ. അപ്പം നമുക്ക് നോക്കാം ആർക്കാണ് റെപ്റ്റൈലിന് 4 ചേമ്പർ ഉള്ളത്? ആരാണ്? നമ്മുടെ ക്രോക്കഡൈലാണ്. ക്രോക്കഡൈൽ എടുക്കുമ്പോൾ ക്രോക്കഡൈലിന് എത്ര ചേമ്പർ ഹാർട്ടാണ് വരുന്നത്? 4 ചേമ്പർ ഹാർട്ടാണ് വരുന്നത്. ക്രോക്കഡൈൽ ഈസ് ദ ഓൺലി റെപ്റ്റൈൽ ദാറ്റ് ഹാസ് എ 4 chambered ഹാർട്ട്. ക്രോക്കഡൈൽ എടുക്കുമ്പോൾ അവർക്ക് എത്ര ചേമ്പർ ഹാർട്ടാണ് വരുന്നത്? 4 chambered ഹാർട്ട്. എത്ര ചേമ്പറേ ഉള്ളൂ? 4 ചേമ്പറേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ചോണം, ക്രോക്കഡൈൽ ഒഴിച്ച് ബാക്കി എല്ലാ റെപ്റ്റൈൽസിനും എത്ര ചേമ്പേർഡാണ്? 3 chambered ആണ്. ക്രോക്കഡൈൽ മാത്രം 4 chambered ഹാർട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓപ്ഷനിലേക്ക് പോകാം. ടർട്ടിൽ, സ്നേക്ക്, അലിഗേറ്റർ, ക്രോക്കഡൈൽ. ഓക്കെ, ക്രോക്കഡൈലാണ് ഇതിനകത്ത് എന്ത് ചെയ്യുന്നത്? ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻസിലേക്ക് നോക്കാം. ഓക്കെ, ക്രോക്കഡൈലാണ്. 1 only അല്ല, ടർട്ടിൽ അല്ല. 3 only അലിഗേറ്റർ അല്ല. 4 only യെസ്, ഓൾ ദ എബോ. ഇതിനകത്ത് ഏതാ വരുന്നത്? ഓപ്ഷൻ സി, 4 only. ഇതാണ് എന്ത് ചെയ്യുന്നത്? ക്രോക്കഡൈലിന് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? 4 ചേമ്പർ ഹാർട്ട് വരുന്നത്. ഓക്കെ, ദെൻ സെലക്ട് ദ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഇതിനകത്ത് നിന്ന് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ. പ്രൊബോസിസ് ഗ്ലാൻഡ് ഈസ് ദ എക്സ്ക്രീറ്ററി ഓർഗൻ ഓഫ്. ഓക്കെ, നമ്മൾ ഓരോ ഫൈലത്തിലും എക്സ്ക്രീറ്ററി ഓർഗൻസ് പഠിക്കുന്നുണ്ട്. അതിനകത്ത് പ്രൊബോസിസ് ഗ്ലാൻഡ് ഏത് ഫൈലത്തിലെ ജീവജാലങ്ങളുടെ എക്സ്ക്രീറ്ററി ഓർഗൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈലമല്ല, ഏത് ജീവജാലത്തിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ ആണ്? ഓക്കെ, നമുക്ക് നോക്കാം. ബാലനോഗ്ലോസിസ്, സാക്കോഗ്ലോസിസ്, ഫ്ലാറ്റ് വേംസ്, റൗണ്ട് വേംസ്. അങ്ങനെ 4 ഓപ്ഷൻസ് ആണ് നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്തിരിക്കുന്നത്? തന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏത് ജീവജാലങ്ങളുടെ എക്സ്ക്രീറ്ററി ഓർഗനാണ് പ്രൊബോസിസ് ഗ്ലാൻഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രൊബോസിസ് ഗ്ലാൻഡ് ഏത് ഫൈലത്തിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗനായിട്ടാണ് വരുന്നതെന്ന് ഇവിടെ എന്തോ ചെയ്യണം? കണ്ടെത്തണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ഈ ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. നോക്കാം. ഓക്കെ, ഫൈലം ഹെമികോഡേറ്റ എടുക്കുന്നു. ഫൈലം ഹെമികോഡേറ്റയുടെ ഫീച്ചേഴ്സ്, ജനറൽ പോയിന്റ്സ്, സ്റ്റോമോകോഡ് ഉണ്ട്. അവരുടെ ശരീരത്തിലെ 3 റീജിയൻ, പ്രൊബോസിസ്, കോളാർ, ട്രങ്ക് എന്നൊക്കെ റീജിയനായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന ഇതിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്? യുണീക്ക് ഫീച്ചേഴ്സിൽ എക്സ്ക്രീറ്ററി ഓർഗനെ പറ്റി പഠിച്ചു. ഏതായിരുന്നു? പ്രൊബോസിസ് ഗ്ലാൻഡ് ആണ്. ഓക്കെ, എക്സ്ക്രീറ്ററി ഓർഗൻ ഈസ് പ്രൊബോസിസ് ഗ്ലാൻഡ്. അപ്പോൾ ഫൈലം ഹെമികോഡേറ്റയുടെ എടുക്കുമ്പോൾ ആ ഫൈലം ഹെമികോഡേറ്റിൽ വരുന്ന ജീവജാലങ്ങളുടെ എക്സ്ക്രീറ്ററി ഓർഗനാണ് ഏത്? പ്രൊബോസിസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കറിയാം ഫൈലം ഹെമികോഡേറ്റ എടുത്ത് പഠിച്ചപ്പോൾ നമുക്ക് 2 എക്സാമ്പിൾസ് ആണ് ഫൈലം ഹെമികോഡേറ്റയിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള. ഏതൊക്കെയായിരുന്നു ആ 2 എക്സാമ്പിൾ? ബാലനോഗ്ലോസസും ഉണ്ട്, അതേപോലെ തന്നെ എന്തുമുണ്ട്? സാക്കോഗ്ലോസസും ഉണ്ട്. ഇത് ഏത് ഫൈലത്തിൻ്റെ? 2 എക്സാമ്പിൾ ഈ ഫൈലത്തിൽ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഏതൊക്കെയാണ്? ബാലനോഗ്ലോസസും ഉണ്ട്, അതേപോലെ തന്നെ സാക്കോഗ്ലോസസ്. ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചിട്ടുണ്ട്. സാക്കോഗ്ലോസസ്. ഓക്കെ, ഇത് രണ്ടും എടുക്കുന്ന സമയത്ത് ഇത് രണ്ടും എന്തിൻ്റെ എക്സാമ്പിളാണ്? ഫൈലം ഹെമികോഡേറ്റയുടെ എക്സാമ്പിളാണ്. അപ്പോൾ ഹെമികോഡേറ്റ എടുക്കുമ്പോൾ ഹെമികോഡേറ്റയിലെ ജീവജാലങ്ങളുടെ എക്സ്ക്രീറ്ററി ഓർഗനാണ് ഇത് പ്രൊബോസിസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ ഇവർ ചോദിച്ചിരിക്കുന്നതിനകത്ത് ഏത് ജീവജാലങ്ങളുടെ എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്ക്രീറ്ററി ഓർഗനാണ് പ്രൊബോസിസ് ഗ്ലാൻഡ് എന്ന്. അപ്പോൾ ഇതിനകത്ത് ഫൈലം ഹെമികോഡേറ്റയുടെ എക്സാമ്പിൾ നോക്കിയാൽ മതി. ബാലനോഗ്ലോസിസ് ആണ്, സാക്കോഗ്ലോസിസ്. ഇത് രണ്ടും ആരുടെ ആൾക്കാരാണ്? ഹെമികോഡേറ്റയുടെ എക്സാമ്പിൾസ് ആണ്. ഇത് ഫ്ലാറ്റ് വേംസ് വരില്ല, എന്ത് ചെയ്യുന്നുണ്ട്? റൗണ്ട് വേംസും വരത്തില്ല. അപ്പോൾ ഉത്തരം എന്താണ്? 1ഉം 2 ആണ്. നമുക്ക് നോക്കാം. 1 and 2 ഇതാണ്ട് കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ,
അപ്പോൾ ഇത്രയേ ചോദിച്ചിട്ടുള്ളൂ. എക്സ്ക്രീറ്ററി ഓർഗൻ ആണ് ഇവിടെ ചോദിച്ചത്. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഫൈലം ഹെമികോഡേറ്റ എടുക്കുമ്പോൾ അവർ എക്സ്ക്രീറ്ററി ഓർഗൻ എന്താ വരുന്നത്? നമുക്കറിയാം എന്താണ് അവരെ വരുന്നത്? നമ്മുടെ പ്രൊബോസിസ് ഗ്ലാൻഡ് ആണ് വരുന്നത്. ഈ പ്രൊബോസിസ് ഗ്ലാൻഡ് ഫൈലം ഹെമികോഡേറ്റയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ. അപ്പോൾ ഫൈലം ഹെമികോഡേറ്റയുടെ എക്സാമ്പിൾ ആരാണെന്ന് ഇതിൽ നിന്ന് കണ്ടെത്താനായിരുന്നു ചോദ്യത്തിൽ വന്നിരുന്നത്. ഏതൊക്കെയാണ്? സാക്കോഗ്ലോസസും ഉണ്ട്, പിന്നെ ബാലനോഗ്ലോസസും ഉണ്ട്. ഇതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഫൈലത്തിലെ എക്സ്ക്രീറ്ററി ഓർഗൻസ് കൂടെ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചു വെച്ചേക്കണം. ഫൈലം അനലിഡ എടുക്കുകയാണെങ്കിൽ അവരുടെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്താണ് വരുന്നത്? നെഫ്രീഡിയ ആണ്. ഓക്കെ. ദെൻ ഫൈലം ആർത്രോപോഡ് എടുക്കുകയാണെങ്കിൽ അവരുടെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്താണ് വരുന്നത്? മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ആണ്. ഓക്കെ, ഇത് എഴുതിയെടുത്ത് പഠിച്ചോണം. മാൽഫീജിയൻ ട്യൂബ്യൂൾസ്. ഓക്കെ. ദെൻ ഫൈലം പ്ലാറ്റിഹെൽമിന്തസ് എടുക്കുമ്പോൾ അവരുടെ എക്സാമ്പിൾ എന്താണ് വരുന്നത്? ഫ്ലെയിം സെൽസ് ആണ്. ഫൈലം പ്ലാറ്റിഹെൽമിന്തസ് എടുക്കുമ്പോൾ എന്താണ് എക്സാമ്പിളായിട്ട് അവരുടെ ഇത് എക്സ്ക്രീറ്ററി ഓർഗൻ വരുന്നത്? ഫ്ലെയിം സെൽസ് ആയിരിക്കും. ഓക്കെ. ദെൻ ലാസ്റ്റ് നമ്മൾ പഠിച്ച എന്താണ്? പ്രൊബോസിസ് ഗ്ലാൻഡ്. ഈ 4 എണ്ണമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്? ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. പ്രൊബോസിസ് ഗ്ലാൻഡ്. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് വരുന്നതെന്ന്. ആദ്യം നമ്മൾ എന്തുവാ പഠിച്ചത്? നെഫ്രീഡിയ വരുന്ന ആർക്കാണ്? ഓക്കെ, അനലിഡയ്ക്കാണ് വരുന്നത്. ഓക്കെ. ദെൻ മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ആർക്കാണ് വരുന്നത്? ആർത്രോപോഡയ്ക്കാണ്. ഫ്ലെയിം സെൽസ് ആർക്കാണ് വരുന്നത്? ഫൈലം പ്ലാറ്റിഹെൽമിന്തസിനാണ്. പ്രൊബോസിസ് ഗ്ലാൻഡ് ഇപ്പോൾ അങ്ങോട്ട് പഠിച്ചതേ ഉള്ള ഏതാണ്? ഹെമികോഡേറ്റ. ഓക്കെ, ഇത് പഠിച്ചു വെച്ചേക്കണം. ഈ 4 എണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ എക്സ്ക്രീറ്ററി ഓർഗൻസ്. അപ്പം നമുക്ക് നോക്കാം. നെഫ്രീഡിയ ആരുടെയാണ്? അനലിഡയുടെയാണ്. മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ആരുടെയാണ്? ആർത്രോപോഡെ ആണ്. ദെൻ ഇപ്പം പഠിച്ചു നമ്മൾ ഹെമികോഡേറ്റയുടെ എന്താണ്? പ്രൊബോസിസ് ഗ്ലാൻഡ് ആണ്. പിന്നെ ഫൈലം പ്ലാറ്റിഹെൽമിന്തസ് എടുക്കുമ്പോൾ അവരുടെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്താണ് വരുന്നത്? ഫ്ലെയിം സെൽസ് ആണ്. ഓക്കെ, ഇത് 4 നോട്ട് ചെയ്ത് പഠിച്ചേക്കുക. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അനിമൽസ് വിത്ത് നോട്ടോകോഡ് ആർ കാൾഡ്. ഓക്കെ, നമ്മൾ തുടക്കത്തിൽ ഇതിൽ പഠിക്കുന്നതാണ്. കോഡേറ്റ്സും ഉണ്ട്, നോൺ കോഡേറ്റ്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് ആനിമൽസ് വിത്ത് നോട്ടോകോഡ് ഉള്ളവരെ എന്തോ പേര് വിളിക്കും? ദാണ്ട കോഡേറ്റ്സിൻ്റെയും നോൺ കോഡേറ്റ്സിൻ്റെയും ഡെഫിനിഷൻ നോക്കാം. ആനിമൽസ് വിത്ത് നോട്ടോകോഡ് ആർ കാൾഡ് കോഡേറ്റ്സ്. നോട്ടോകോഡ് ഉള്ളവരെ നമ്മൾ എന്തോ പേര് വിളിക്കും? കോഡേറ്റ്സ് എന്നും. ആനിമൽസ് വിച്ച് ഡു നോട്ട് ഫോം നോട്ടോകോഡ് ആർ കാൾഡ് നോൺ കോഡേറ്റ്സ്. അപ്പോൾ എന്താണ്? നോട്ടോകോഡ് ഉള്ളവരെ നമ്മൾ കോഡേറ്റ്സ് എന്നും നോട്ടോകോഡ് ഇല്ലാത്തവരെ നോൺ കോഡേറ്റ്സ് എന്നുമാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്തോ അവർ ചോദിച്ചിരിക്കുന്നത്? ആനിമൽസ് വിത്ത് നോട്ടോകോഡ് ഉള്ളവരെ എന്തോ പേര് വിളിക്കും? നോൺ കോഡേറ്റ്സ്, സ്റ്റോമോകോഡ്സ്, കോഡേറ്റ്സ്, നൺ ഓഫ് ദ എബോവ്. നമുക്കറിയാം നോട്ടോകോഡ് ഉള്ളവരെ നമ്മൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? കോഡേറ്റ്സ് എന്ന് പറയുന്ന പേരിലാണ്. നോട്ടോകോഡ് ഉള്ളവരെ കോഡേറ്റ് എന്ന വിഭാഗത്തിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ. ദെൻ നെക്സ്റ്റ്, മെമ്പേഴ്സ് ഓഫ് ഫൈലം പോറിഫറ ആർ കോമൺലി നോൺ അസ്. നമ്മൾ ഫസ്റ്റ് ഫൈലം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഫൈലം പോറിഫറയിൽ നിന്നാണ്. ഫൈലം പോറിഫറയ്ക്കകത്ത് ഫസ്റ്റ് നമ്മൾ ആദ്യം പഠിക്കുന്ന പോയിന്റ് ഇതാണ്. പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങളെ എന്ത് പേരിൽ അറിയപ്പെടും? നിഡേറിയൻസ്, പിന്നെ ഫ്ലാറ്റ് വേംസ്, സ്പോഞ്ചസ്, റൗണ്ട് വേംസ്. ഓക്കെ, ഫൈലം പോറിഫറ എടുക്കുമ്പോൾ അതിനകത്തുള്ള ജീവജാലങ്ങൾ ഏതാണ്ട് ഫസ്റ്റ് പോയിന്റ് ഫൈലം പോറിഫറയുടെ മെമ്പേഴ്സ് ഓഫ് ദിസ് ഫൈലം ആർ കോമൺലി നോൺ ആസ് സ്പോഞ്ചസ്. ഓക്കെ, ഇവിടെ പടം സഹിതം എന്ത് ചെയ്തിട്ടുണ്ട്? കൊടുത്തിട്ടുണ്ട്. ഫൈലം പോറിഫറ എടുക്കുമ്പോൾ ഫൈലം പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങളെ എന്തോ പേരിലാണ് അറിയപ്പെടുന്നത്? ഓക്കെ, എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇതാണ് ഫൈലം പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങളെ നമ്മൾ എന്താണ്? സ്പോഞ്ചസ് എന്ന് പറയുന്ന പേരിലാണ് എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഫൈലം പോറിഫറ എടുക്കുമ്പോൾ ഫസ്റ്റ് പോയിന്റ് തന്നെ നമ്മളതാ പഠിക്കുന്നത്. ഫൈലം പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങളെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്പോഞ്ചസ് എന്ന് പറയുന്ന പേരിലാണ്. ഇനി നമുക്ക് ഓപ്ഷനിലേക്ക് തിരിച്ചു വരാം. ഓപ്ഷൻ സി, സ്പോഞ്ചസ്. ഇതാണ് നമ്മുടെ ഉത്തരം വരുന്നത്. അപ്പം ഫൈലം പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങൾ നമ്മൾ ഓരോ ഫൈലും ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിച്ചൊരാൾക്കാണെങ്കിൽ എന്തോ ചെയ്യാം? പെട്ടെന്ന് ഇത് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം ഫൈലം പോറിഫറയ്ക്കകത്തുള്ള ജീവജാലങ്ങളെ എന്ത് പേരിൽ അറിയപ്പെടും? സ്പോഞ്ചസ് എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ സെക്കൻഡ് ലാർജസ്റ്റ് ഫൈലം ഈസ്. ഏറ്റവും വലിയ രണ്ടാമത്തെ ഫൈലം ഏതാണെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞായിരുന്നു. ലാർജസ്റ്റ് ഫൈലം ഏതാണ്? ആർത്രോപോഡ. ഏറ്റവും വലിയ രണ്ടാമത്തെ ഫൈലം ഏതാണ്? മൊളസ്കയാണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻസിനകത്തുണ്ട്. ഓപ്ഷൻ എ കോഡേറ്റ, ബി മൊളസ്ക, സി ആർത്രോപോഡ, ഡി എക്കൈനോഡെർമേറ്റ. ഓപ്ഷൻസ് വരുന്നത് ഓപ്ഷൻ ബി മൊളസ്കയാണ്. ഓക്കെ, മൊളസ്ക ഫൈലം പഠിക്കുമ്പം ആദ്യം പഠിക്കുന്ന പോയിന്റ് അതാണ്. ദിസ് ഈസ് ദ സെക്കൻഡ് ലാർജസ്റ്റ് ആനിമൽ ഫൈലം. ഏറ്റവും വലിയ രണ്ടാമത്തെ ഫൈലമാണ് ഏതെന്ന് പറയുന്നത്? മൊളസ്ക. ഏറ്റവും വലുത് ഏതായിരുന്നു? ആർത്രോപോഡ. ഏറ്റവും വലിയ രണ്ടാമത്തെ ഫൈലമാണ് നമ്മുടെ മൊളസ്ക. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സെലക്ട് ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ദാറ്റ് ബിലോങ്സ് ടു എക്കൈനോഡെർമേറ്റ. ഓക്കെ, എക്കൈനോഡെർമേറ്റ എടുക്കുമ്പോൾ ഇതിനകത്ത് വരുന്ന കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, ഇവിടെ സിമെട്രിയിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ദ അഡൽട്ട് എക്കൈനോഡേംസ് ആർ റേഡിയലി സിമെട്രിക്കൽ. അഡൽട്ട് എക്കൈനോഡേം എടുക്കുമ്പോൾ എന്താണ്? റേഡിയൽ സിമെട്രി ആണ്. ബട്ട് ദ ലാർവ ആർ ബൈലാറ്ററലി സിമെട്രിക്കൽ. അപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് അവർ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഇത്രയുള്ള അഡൽട്ടായിട്ടുള്ള എക്കൈനോഡേംസ് എടുക്കുമ്പോൾ അവർ ഏത് സിമെട്രിയാണ്? റേഡിയൽ സിമെട്രിയും അതിൻ്റെ ലാർവ എടുക്കുമ്പോൾ ഏത് സിമെട്രിയാണ്? ബൈലാറ്ററൽ സിമെട്രിയോ ആണെന്നാണ് അവർ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഫൈലം എക്കൈനോഡെർമേറ്റ് എടുക്കുമ്പോൾ അവരുടെ യുണീക്ക് ഫീച്ചേഴ്സ് ആണ്. ഇതിനകത്ത് എന്തോ ചെയ്യും? അവർക്ക് കാൽക്കേരിയസ് ഓസിക്കിൾസ് ഉണ്ട്, പിന്നെ സ്പൈനി ബോഡീഡ് ആണ്, അതെല്ലാം അവർ പറയുന്നുണ്ട്. നമുക്ക് വേണ്ടുന്നത് ഈ പോയിന്റ് ആണ്, അവരിവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. നോക്കാം. ദ അഡൽട്ട് എക്കൈനോഡേംസ് ആർ റേഡിയലി സിമെട്രിക്കൽ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് അഡൽട്ട് ആണെങ്കിൽ അത് എന്തുമായിരിക്കും? റേഡിയൽ സിമെട്രിക്കലും. ബട്ട് ലാർവ ആർ ബൈലാറ്ററലി സിമെട്രിക്കൽ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ഇത് തന്നെയാണ് നമ്മൾ അവിടെയും പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തിരിച്ച് ക്വസ്റ്റ്യനിലേക്ക് വരാൻ. എന്താണ് ഇവിടെ? ദ അഡൽട്ട് എക്കൈനോഡേംസ് ആർ റേഡിയലി സിമെട്രിക്കൽ ആൻഡ് ദ ലാർവ ആർ ബൈലാട്രിക്കലി സിമെട്രിക്കൽ. അപ്പം പറഞ്ഞിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? ശരിയാണ്. ഓപ്ഷൻസിലേക്ക് പോകാം. 1 only അല്ല, 1 and 2. യെസ്, രണ്ട് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? ശരിയാണ്. അപ്പം ബി ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഇവർ പ്രത്യേകം പഠിച്ചു വെച്ചേക്കണം. ഇവരുടെ സിമെട്രി വരുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അഡൽട്ട് ആണെങ്കിൽ ഏത് സിമെട്രി ആയിരിക്കും? റേഡിയൽ സിമെട്രിയും. ലാർവ ആണെങ്കിൽ ഏതായിരിക്കും? ബൈലാറ്ററൽ സിമെട്രി ആയിരിക്കും വരുന്നത്. ദെൻ അടുത്തത്, സെലക്ട് ദ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഓക്കെ, ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്ന് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടെത്തണം. നോക്കുക. ഇൻ യൂറോകോഡേറ്റ ദ നോട്ടോകോഡ് ഈസ് പ്രസൻറ്റ് ഓൺലി ഇൻ ദ ലാർവൽ സ്റ്റേറ്റ്. അപ്പോൾ ഈ യൂറോകോഡേറ്റ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന്. ഫൈലം കോഡേറ്റ എടുത്ത് പഠിക്കുമ്പോൾ ഫൈലം കോഡേറ്റയ്ക്ക് 3 സബ് ഫൈലംസ് ഉണ്ട്. എത്ര സബ് ഫൈലം ഉണ്ട്? 3 ഏതൊക്കെയാണ് അതിനകത്ത് വരുന്നത്? യൂറോകോഡേറ്റ, സെഫാലോകോഡേറ്റ, വെർട്ടിബ്രേറ്റ. അങ്ങനെ 3 സബ് ഫൈലംസ് ആണ് ഫൈലം കോഡേറ്റയ്ക്ക് ഉള്ളത്. അതിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ, അവർ പറഞ്ഞിരിക്കുന്നത് യൂറോകോഡേറ്റ് എടുക്കുമ്പോൾ അവരുടെ നോട്ടോകോഡ് അവരുടെ ലാർവയുടെ എവിടെയാണ് കാണപ്പെടുന്നത്? ലാർവയുടെ ടെയിലിലായിരിക്കും കാണപ്പെടുന്നത്. ഇറ്റ് ഈസ് സീൻ ഓൺലി ഇൻ ദ ലാർവൽ ടെയിൽ. ഓക്കെ, ദെൻ ഇൻ സെഫാലോകോഡേറ്റ നോട്ടോകോഡ് എക്സ്റ്റെൻസ് ഫ്രം ഹെഡ് ടു ടെയിൽ. തല മുതൽ വാല് വരെ ഉണ്ട്. ആൻഡ് പെർസിസ്റ്റൻറ്റ് ത്രൂ ഔട്ട് ദെയർ ലൈഫ്. ജീവിതത്തിലുടനീളം അതെന്ത് ചെയ്യും? എക്സിസ്റ്റ് ചെയ്യുകയും ചെയ്യും, നിലനിൽക്കും. ഇനി അടുത്ത, ദ മെമ്പേഴ്സ് ഓഫ് സബ്ഫൈലം വെർട്ടിബ്രേറ്റ പോസസ് നോട്ടോകോഡ് ഡ്യൂറിങ് ദ എംബ്രിയോണിക് പീരീഡ്. എന്തോ ഈ ഭ്രൂണാവസ്ഥയിൽ മാത്രമേ ഉള്ളൂ. ദെൻ നോട്ടോകോഡ് ഈസ് റീപ്ലേസ്ഡ് ബൈ കാർട്ടിലേജിനിയസ് എൻഡോസ്കെൽട്ടൻ ഓർ വെർട്ടിബ്രൽ കോളം. അപ്പോൾ എന്ത് ചെയ്യും? ഇത് പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? വളർന്ന് വലുതാകുമ്പോൾ ഒന്നെങ്കിൽ കാർട്ടിലേജിനിയസ് അല്ലെങ്കിൽ ബോണി വെർട്ടിബ്രൽ കോളമായിട്ട് ഇത് എന്തോ ചെയ്യുന്നുണ്ട്? മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ എന്ന് നമുക്ക് എന്ത് ചെയ്യണം? നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇത് 3 സബ് ഫൈലത്തിൻ്റെയും ഡീറ്റെയിൽസ് ആണ് ഇതിനകത്ത് എന്തോ ചെയ്തിരിക്കുന്നത്? കൊടുത്തിരിക്കുന്നത്. നമുക്ക് 3 സബ് ഫൈലോ എന്തോ ചെയ്യാം? ഒന്ന് നോക്കാം. ഓക്കെ, സബ് ഫൈലം യൂറോകോഡേറ്റ് എടുക്കുമ്പോൾ ദേ ആർ എക്സ്ക്ലൂസീവ്ലി മറൈൻ. സമുദ്രത്തിൽ മാത്രമേ ഉള്ളൂ. ഇൻ യൂറോകോഡേറ്റ നോട്ടോകോഡ് ഈസ് പ്രസൻറ്റ് ഓൺലി ഇൻ ദ ലാർവൽ ടെയിൽ. എവിടെ മാത്രമേ ഉള്ളൂ? ലാർവയുടെ ടെയിലിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് യൂറോകോഡേറ്റ് എടുക്കുമ്പോൾ നോട്ടോകോഡ് ഈസ് പ്രസൻറ്റ് ഇൻ ദ ലാർവൽ ടെയിൽ. അപ്പോൾ ഒന്നാമത് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഓക്കെ, ദെൻ സെഫാലോകോഡേറ്റ് എടുക്കുമ്പോൾ ദേ ആർ എക്സ്ക്ലൂസീവ്ലി മറൈൻ. അവർ മറൈനാണ്, സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്. ഇൻ സെഫാലോകോഡേറ്റ നോട്ടോകോഡ് എക്സ്റ്റെൻസ് ഫ്രം ഹെഡ് ടു ടെയിൽ റീജിയൻ. എവിടെ മുതൽ എവിടം വരെ കാണും? ഹെഡ് മുതൽ ടെയിൽ വരെ കാണും. ആൻഡ് ഈസ് പെർസിസ്റ്റൻറ്റ് ത്രൂ ഔട്ട് ദെയർ ലൈഫ്. അവരുടെ ജീവിതത്തിലുടനീളം അത് കാണുകയും ചെയ്യും. അത് തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്? നോക്കാം. സെഫാലോകോഡേറ്റ് എടുക്കുമ്പോൾ നോട്ടോകോഡ് ഹെഡ് മുതൽ എവിടെ വരെ ഉണ്ട്? ടെയിൽ റീജിയൻ വരെ ഉണ്ട്. കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയും കൂടെ നോക്കാം. ആൻഡ് ഇറ്റ് ഈസ് പെർസിസ്റ്റൻറ്റ് ത്രൂ ഔട്ട് ദെയർ ലൈഫ്. അവരുടെ ജീവിതത്തിലുടനീളം ഉണ്ട്. ഇപ്പോൾ ഇവന്മാർ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. ഇനി മൂന്നാമത്തെ വെർട്ടിബ്രേറ്റ എടുക്കുമ്പം ദ മെമ്പേഴ്സ് ഓഫ് സബ്ഫൈലം വെർട്ടിബ്രേറ്റ പോസസ് നോട്ടോകോഡ് ഡ്യൂറിങ് ദ എംബ്രിയോണിക് പീരീഡ്. ഭ്രൂണാവസ്ഥയിലേ ഉള്ളൂ. പിന്നീട് അതെന്ത്? ഇറ്റ് ഈസ് റീപ്ലേസ്ഡ് ബൈ കാർട്ടിലേജിനിയസ് ഓർ ബോണി വെർട്ടിബ്രൽ കോളം. ഓക്കെ, ഇവിടെ അവരുടെ തേർഡ് സ്റ്റേറ്റ്മെൻറ്റിലും പറഞ്ഞിരിക്കുന്നത് അതാണ്. നോട്ടോകോഡ് എംബ്രിയോണിക് പീരീഡിലാണ് കാണപ്പെടുന്നത്. പിന്നെന്താണ്? അത് എന്തായിട്ട് മാറും? ഒന്നെങ്കിൽ കാർട്ടിലേജിനിയസ് അല്ലെങ്കിൽ ബോണി വെർട്ടിബ്രൽ കോളമായിട്ട് എന്തോ ചെയ്യും? മാറും. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. അപ്പം ഇതിനകത്ത് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ 1 only. 1 മാത്രമല്ല, 1, 2, 3 ശരിയാണ്. ഓക്കെ, 2 only, 3 only. ഓക്കെ, ഓൾ ദേ ബോയ്. ഈ പറഞ്ഞിരിക്കുന്ന 3 സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ എന്താണ്? ശരിയാണ്. ദാറ്റ് മീൻസ് 1, 2, 3 3 സ്റ്റേറ്റ്മെൻറ്റ്സും എന്താണ്? കറക്റ്റ് ആൻസറാണ് വരുന്നത്. ഓക്കെ, ദെൻ അടുത്തത്, നെയിം ദ ഫൈലം ദാറ്റ് ഹാവ് എ റുഡിമെൻ്ററി സ്ട്രക്ചർ ഇൻ ദ കോളർ റീജിയൻ ആൻഡ് കാൾഡ് സ്റ്റൊമോകോഡ്
എ സ്ട്രക്ചർ സിമിലർ ടു നോട്ടോകോഡ്. അപ്പോൾ എന്താണെന്ന് നോക്കിക്കോണേ, ഇവിടെ പറയുന്നത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സ്റ്റോമോകോഡ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ചോദ്യം വന്നിരിക്കുന്നത് ഹെമികോഡേറ്റയിൽ നിന്നാണ്. നമുക്കറിയാം ആദ്യം ഈ ഹെമികോഡേറ്റ നമ്മുടെ കോഡേറ്റയുടെ കീഴിലുള്ള ഒരു സബ് ഫയലമായിരുന്നു. നമുക്കറിയാം കോഡേറ്റയ്ക്കകത്തൊരു ജീവജാലം ഉൾപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നോട്ടോകോഡ് വേണം. നോട്ടോകോഡ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യത്തില്ല, അവരെ ഇൻക്ലൂഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഉൾപ്പെടുത്തണമെങ്കിൽ ഇവർക്ക് എന്ത് വേണം, നോട്ടോകോഡ് വേണം. പക്ഷേ ഹെമികോഡേറ്റ എടുത്തപ്പോൾ അവർക്ക് എന്തില്ല, നോട്ടോകോഡ് ഇല്ല, പകരം സ്റ്റോമോകോഡ് ആയിരുന്നു ഉള്ളത്. അവരെ നമ്മൾ പിന്നീട് ഒരു സെപ്പറേറ്റ് ഫയലമാക്കി മാറ്റിയ കഥയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് എന്തോ ചെയ്യുന്നുണ്ട്, ഈ നമ്മുടെ കൊളർ റീജിയൻ മീൻസ് കഴുത്ത് വരുന്ന ഈ ഭാഗത്താണ് ഈ സ്റ്റോമോകോഡ് ഉള്ളത്. ഇത് നോട്ടോകോഡുമായിട്ട് സിമിലർ ആണ്. ഓക്കെ, ഇത് റിപ്പീറ്റ് ചെയ്ത് ഇട്ടിരിക്കും ഈ സെൻറ്റൻസ് ഒന്നുകൂടെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവർ ചോദിച്ചിരിക്കുന്നത് എന്താണ്, ഏത് ഫൈലത്തിലാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റോമോകോഡ് കാണപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഏതാണ്, എക്കൈനോഡെർമേറ്റ. നമുക്ക് നോക്കാം ഓപ്ഷൻസ്. ഇവിടെ ഓപ്ഷൻസ് ഏതൊക്കെയാണുള്ളത്, കോഡേറ്റ, ഹെമികോഡേറ്റ, ടീനോഫോറ, ആർത്രോപോഡ. ഏതാണ് ഉത്തരം, ഓപ്ഷൻ ബി ഹെമികോഡേറ്റയാണ്. ഹെമികോഡേറ്റയ്ക്കാണ് എന്തോ ഉള്ളത്, സ്റ്റോമോകോഡ് ഉള്ളത്. കണ്ടു കഴിഞ്ഞാൽ എന്തോ പോലെ ഇരിക്കും, നോട്ടോകോഡ് പോലെ കാഴ്ചയിലിരിക്കും, പക്ഷേ അകത്ത് വേറെ സാധനങ്ങളൊക്കെയാണുള്ളത്. അപ്പം അതുകൊണ്ട് ഇവരെ നമ്മൾ എന്തോ ഇതെടുത്ത് സെപ്പറേറ്റ് ഫയലമാക്കി മാറ്റി. ഓക്കെ, അപ്പോൾ ഫയല ഹെമികോഡേറ്റയ്ക്കാണ് എന്തോ ഉള്ളത്, സ്റ്റോമോകോഡ് കാണപ്പെടുന്നത്. ഓക്കെ, അത് അതിൻ്റെ എക്സ്പ്ലനേഷനാണ്. ഹെമികോഡേറ്റ എടുക്കുമ്പോൾ ഹെമികോഡേറ്റ്സ് ഹാവ് എ റുഡിമെൻ്ററി സ്ട്രക്ചർ ഇൻ ദ കോളർ റീജിയൻ. ഓക്കെ, കാൾഡ് സ്റ്റോമോകോഡ്. അതിൻ്റെ പേരെന്താണ്, സ്റ്റോമോകോഡ് എന്നാണ്. എ സ്ട്രക്ചർ സിമിലർ ടു നോട്ടോകോഡ്. കണ്ടു കഴിഞ്ഞാൽ എന്തോ പോലെ ഇരിക്കും, നോട്ടോകോഡ് പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അതാണ്ട് ഇതാണ് സ്റ്റോമോകോഡ്. അതാണ്ട് ഇതാണ് ഇവരുടെ കഴുത്ത് വരുന്നത്. കോളർ മീൻസ് നമ്മൾ കോളർ എന്ന് പറയത്തില്ല, കോളർ റീജിയനിൽ കാണപ്പെടുന്ന സ്റ്റോമോകോഡിൻ്റെ പടമാണിത്. കണ്ടു കഴിഞ്ഞാൽ എന്താണ്, നോട്ടോകോഡ് പോലെ ഇരിക്കും, പക്ഷേ എന്തല്ല, നോട്ടോകോഡല്ല, സ്റ്റോമോകോഡാണ്. സ്റ്റോമോകോഡ് ഏത് ഫയലത്തിലാണ് കാണപ്പെടുന്നത്, ഹെമികോഡേറ്റയിലായിരിക്കും കാണപ്പെടുന്നത്. ഓക്കെ, നെയിം ദ ഫൈലം ദാറ്റ് ദ മൗത്ത് കണ്ടെയ്ൻസ് എ ഫയൽ ലൈക്ക് റാസ്പിംഗ് ഓർഗൻ ഫോർ ഫീഡിങ് കാൾഡ് റാഡുല. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ഉത്തരം എന്ത് ചെയ്യുന്നുണ്ട്, എത്തുന്ന രീതിയിൽ അതിനകത്ത് ഓപ്ഷൻസ് നമ്മൾ കണ്ടുപിടിക്കണം. ഏത് ഫയലമാണ്, ഏതോ ഒരു ഫയലം എടുക്കുമ്പോൾ ആ ഫയലത്തിനകത്തുള്ള ജീവജാലത്തിൻ്റെ വായ്ക്കുള്ളിൽ അരം പോലത്തെ വളരെ മൂർച്ചയേറിയ റാഡുല കാണപ്പെടും. ആ റാഡുല കാണപ്പെടുന്നത് ഏത് ഫയലത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോഡേറ്റ, പ്ലാറ്റിഹെൽമിന്തസ്, മൊളസ്ക, ആഷിൽമിന്തസ്. ഓക്കെ, നമുക്ക് നോക്കാം ഏതാണ് ആൻസർ വരുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫൈലം മൊളസ്ക എടുത്തപ്പോൾ, യുണീക്ക് ഫീച്ചേഴ്സ് ഓഫ് ഫൈലം മൊളസ്ക എടുത്തപ്പോൾ ഇത് മൊളസ്കയ്ക്കകത്ത് വരുന്ന ഒരു ജീവജാലമാണ്. ഇതതിൻ്റെ ഫുഡാണ്. ഈ ഫുഡിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ ഇവരുടെ മൗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അരം പോലെ വളരെ മൂർച്ചയേറിയ റാഡുല എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറുണ്ട്. ഈ റാഡുല കൊണ്ടിട്ട് ഫുഡ് പാർട്ടിക്കിളിനകത്തിട്ട് എന്തോ ചെയ്യും, ഉരച്ചിട്ട് ഫുഡിനെ ചെറിയ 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 കഷ്ണങ്ങളാക്കി ഇവരെന്തോ ചെയ്യും, ഇൻടേക്ക് ചെയ്യും അകത്തേക്ക്. ഓക്കെ, ചോദ്യം ഇതായിരുന്നു. എന്തായിരുന്നു നമ്മുടെ ചോദ്യം, നമ്മുടെ എന്ത് ചെയ്യും, ഏത് ഫൈലത്തിലുള്ള ജീവജാലത്തിൻ്റെ മൗത്തിലാണ് റാഡുല ഉള്ളതെന്നാണ്. ഏത് ഫൈലത്തിൻ്റെയാണ്, മൊളസ്കയുടെയാണ്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്. ഓക്കെ, ദ മൗത്ത് കണ്ടെയ്ൻസ് എ ഫയൽ ലൈക്ക് റാസ്പിംഗ് ഓർഗൻ ഫോർ ഫീഡിങ് കാൾഡ് റാഡുല. ഇവരുടെ വായിലാണ് വളരെ മൂർച്ചയേറിയ അരം പോലത്തുള്ള അവയവം കാണപ്പെടുന്നത്. ഏതെങ്കിലും ഭക്ഷ്യവസ്തു കാണുമ്പോൾ അവിടെ വലിയ ഭക്ഷ്യവസ്തുവിനെ എടുത്തുകൊണ്ടിട്ട് ഇതിട്ട് എന്തോ ചെയ്യും, ഇവർ ഉരച്ചിട്ട് ആ ഫുഡിനെ ചെറിയ ചെറിയ എന്താക്കി മാറ്റും, പാർട്ടിക്കിൾസ് ആക്കി ഇവർ മാറ്റും. ഓക്കെ, ദെൻ വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഈസ് സീൻ ഇൻ. നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഏത് ഫൈലത്തിലാണ് കാണപ്പെടുന്നത്. നേരത്തെ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തത് വാട്ടർ കനാൽ സിസ്റ്റമാണ്. അപ്പോൾ അവിടെ ഇവിടെയും തമ്മിൽ തിരിഞ്ഞു പോകല്. വാട്ടർ കനാൽ സിസ്റ്റം ആണെങ്കിൽ നമുക്കറിയാം ഫൈലം പോറിഫറയിലാണ്. വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്നുള്ളത് വാട്ടർ കനാൽ സിസ്റ്റത്തിന് മറ്റൊരു പേര് തന്നെയാണ്. അപ്പോൾ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം പോറിഫറയാണ്. അപ്പോൾ ഒരിക്കലും ഓപ്ഷൻ എന്ത് വരില്ല, പോറിഫറ വരത്തില്ല എന്നങ്ങ് ഓർത്തോണം. പിന്നുള്ള ഏതൊക്കെയാ, സീലൻഡ്രേറ്റ, ഹെമികോഡേറ്റ, എക്കൈനോഡെർമേറ്റ, കോഡേറ്റ. ഏത് ഫൈലത്തിലാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഫൈലം എക്കൈനോഡെർമേറ്റ എടുക്കുമ്പോൾ അതിനകത്ത് പഠിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്, ഇവരുടെ ശരീരത്തിൽ എന്ത് കാണപ്പെടും, വാട്ടർ വാസ്കുലാർ സിസ്റ്റം കാണപ്പെടും. ദ മോസ്റ്റ് ഡിസ്റ്റിങ്റ്റീവ് ഫീച്ചർ ഓഫ് എക്കൈനോഡേംസ് ആർ ദ പ്രസൻസ് ഓഫ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം. നമ്മുടെ സ്റ്റാർ ഫിഷ് ഒക്കെ വരുന്ന ഫൈലമാണ് ഏതെന്ന് പറയുന്നത്, നമ്മുടെ എക്കൈനോഡെർമേറ്റ. അപ്പോൾ ഇവർക്ക് എന്തോ സിസ്റ്റം ഉണ്ട്, വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഉണ്ട്. ഇറ്റ് ഹെൽപ്സ് ഇൻ ലോക്കോമോഷൻ, സഞ്ചരിക്കുവാൻ. ക്യാപ്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് ഓഫ് ഫുഡ് ട്രാൻസ്പോർട്ട് ചെയ്യാനും ക്യാപ്ചർ ചെയ്യാനും, പിന്നെ റെസ്പിറേഷൻ. ഇതിനെല്ലാം സഹായിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്,
വാട്ടർ വാസ്കുലാർ സിസ്റ്റം ആണ്. ഏത് ഫൈലത്തിലാണ്? ഫൈലം എക്കൈനോഡെർമേറ്റയിലാണ്. നമുക്കിത് ആ ഓപ്ഷൻസിലേക്ക് തിരികെ വരാം. സിലൻഡ്രേറ്റ, ഹെമികോഡേറ്റ, എക്കൈനോഡെർമേറ്റ, അതാണ് കിടക്കുന്ന നമ്മുടെ ഉത്തരം. ഫൈലം എക്കൈനോഡെർമേറ്റയിലാണ് എന്തോ കാണപ്പെടുന്നത്? വാട്ടർ വാസ്കുലാർ സിസ്റ്റം. അപ്പോൾ നിങ്ങളിവിടെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ഫൈലം പോറിഫറ എടുക്കുകയാണെങ്കിൽ അവർക്കുള്ളത് ഏത് സിസ്റ്റം ആയിരിക്കും? വാട്ടർ കനാൽ സിസ്റ്റം ആയിരിക്കും. ഓർത്ത് വെച്ചേക്കണം, വാട്ടർ കനാൽ സിസ്റ്റം. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നില്ല. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താ നമ്മൾ പറഞ്ഞത്? ഫൈലം എക്കൈനോഡെർമേറ്റ എടുക്കുമ്പോൾ, ഓക്കെ, ഫൈലം എക്കൈനോഡെർമേറ്റ എടുക്കുമ്പോൾ എന്താണ് അവരിൽ കാണപ്പെടുന്നത്? വാട്ടർ വാസ്കുലാർ സിസ്റ്റമാണ്. ഇത് രണ്ടും കൂടെ തിരിഞ്ഞു പോകരുത്. ഓക്കെ, ഫസ്റ്റ് ഈ MCQ സെക്ഷനിൽ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെ എന്താണ്? വാട്ടർ കനാൽ സിസ്റ്റം. അതാർക്കാണ്? പോറിഫറയ്ക്ക്. വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഏതാണ്? ഫൈലം എക്കൈനോഡെർമേറ്റയ്ക്കാണ്. അപ്പം ഇത് പോയിന്റ് ഔട്ട് ചെയ്ത് വായിച്ച് പഠിച്ചോണം, എഴുതി പഠിച്ചോണം. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ദ എക്സ്ക്രീറ്ററി ഓർഗൻ ഇൻ ഫൈലം ആർത്രോപോഡ ഈസ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫൈലം ആർത്രോപോഡ എടുക്കുമ്പോൾ അവരുടെ എക്സ്ക്രീറ്ററി ഓർഗൻ, ഞാൻ നേരത്തെ നമ്മൾ സമപ്പ് ചെയ്ത് പഠിച്ചായിരുന്നു അല്ലേ? പ്ലാറ്റി ഹെൽമിന്തസ് ആണെങ്കിൽ ഫ്ലെയിം സെൽസ്, നെഫ്രീഡിയ ആണെങ്കിൽ അനലിഡ, മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ആണെങ്കിൽ എന്താണ്? ആർത്രോപോഡയുടെ എന്താണ്? എക്സ്ക്രീറ്ററി ഓർഗനാണ് എന്ത് ചെയ്യുന്നത്? മാൽഫീജിയൻ ട്യൂബിൾസ്. അപ്പോൾ ഫൈലം ആർത്രോപോഡ എടുക്കുമ്പോൾ നമുക്ക് നോക്കാം, എന്താ ഇവിടെ പറയുന്നുണ്ട്? എക്സ്ക്രീഷൻ ടേക്സ് പ്ലേസ് ത്രൂ, എക്സ്ക്രീഷൻ ഇതിലേക്ക് കൂടെയാണ്, ഇറ്റ് ടേക്സ് പ്ലേസ് ത്രൂ മാൽഫീജിയൻ ട്യൂബ്യൂൾസ്. അപ്പോൾ എന്താ ഇവിടെ പറയുന്നുണ്ട്? ഫൈലം ആർത്രോപോഡ എടുക്കുമ്പോൾ അവർ എക്സ്ക്രീഷൻ സാധ്യമാകുന്ന എന്തിലൂടെയാണ്? അവർ എക്സ്ക്രീറ്ററി ഓർഗനാണ് എന്തെന്ന് പറയുന്നത്? മാൽഫീജിയൻ ട്യൂബ്യൂൾസ്. അപ്പം നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം. മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ഉണ്ടോ? ഫ്ലെയിം സെൽസ്, നെഫ്രീഡിയ, മാൽഫീജിയൻ ട്യൂബ്യൂൾസ്, കോൺട്രാക്റ്റൈൽ വാക്യൂൾ. ഇതിനകത്ത് ഉത്തരം എന്താണ് വരുന്നത്? മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ആണ്. എക്സ്ക്രീറ്ററി ഓർഗൻ ഏതാണ്? ആർത്രോപോഡയുടെ മാൽഫീജിയൻ ട്യൂബ്യൂൾസ്. അതോടൊപ്പം ഇതുകൂടെ ഓർത്ത് വെച്ചേക്കണം, ഫ്ലെയിം സെൽസ് വരുന്ന ആരെയാണ് വരുന്നത്? ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിൻ്റെ ആണ്. നെഫ്രീഡിയ എന്താണ്? അനലിഡയുടെ ആണ്. ഇത് രണ്ടും നമ്മുടെ NCERTയിൽ കിടക്കുന്നതാണ്. ഇത് എന്ത് ചെയ്തേക്കണം? പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, കോൺട്രാക്റ്റൈൽ വാക്യൂൾ അമീബയുടെ ആണ് വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ NCERTയിൽ ഇത് പഠിക്കാനുള്ളതാണ്. അപ്പം ആർത്രോപോഡ എടുക്കുമ്പോൾ അവർ എക്സ്ക്രീറ്ററി ഓർഗൻ എന്താണ് വരുന്നത്? മാൽഫീജിയൻ ട്യൂബ്യൂൾസ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്? ഉത്തരം വരുന്നത്. ഓക്കെ, ദെൻ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ ഈസ് സീൻ ഇൻ ദ ഫൈലം. നമ്മൾ പഠിച്ച സമയത്ത് ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ പഠിച്ചിരുന്നു അല്ലേ? ഇറ്റ് ഈസ് അതർവൈസ് നോൺ ആസ് മെറ്റാജെനിസിസ് എന്നൊക്കെ പേരിൽ എന്ത് ചെയ്ത് അറിയപ്പെടുമെന്നൊക്കെ പറഞ്ഞ് പഠിച്ചു. രണ്ട് ബോഡി ഫോം ഉണ്ട്, പോളിപ്പ് മെഡ്യൂസയാകും, മെഡ്യൂസ പോളിപ്പാവും എന്നൊക്കെ പറഞ്ഞു. അത് ഏത് ഫൈലത്തിലാണ് കാണപ്പെടുന്നത്? ഫൈലം സീലൻഡ്രേറ്റയ്ക്കകത്താണ്, അല്ലെങ്കിൽ നിഡേറിയ എന്നും അതിനെ അറിയപ്പെടും. ഫൈലം സീലൻഡ്രേറ്റയുടെ മറ്റൊരു വാക്കാണ് എന്ത്? ഫൈലം നിഡേറിയ. അതായത് ഇവിടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ, those nidarians exist in both forms called alternation of generation. Okay, alternation of generation മറ്റൊരു പേര് എന്തുവാന്ന് ചോദിച്ചാൽ എന്തോ പേര് വിളിക്കും? മെറ്റാജെനസിസ്. പോളിപ്പ് എന്തോ ചെയ്യും? അസെക്ഷലി മെഡ്യൂസയാകും, മെഡ്യൂസ തിരിച്ചെന്തോ ചെയ്യും? സെക്ഷലി എന്തോ ചെയ്യും? പോളിപ്പായിട്ട് എന്തോ ചെയ്യും? അല്ലെങ്കിൽ മെഡ്യൂസ പോളിപ്പാവുന്നത് സെക്ഷലി ആണ്. എക്സാമ്പിൾ ഒബീലിയാണ് വരുന്നത്. ഓക്കെ, ഇത് മെഡ്യൂസയുടെ എക്സാമ്പിൾ, അത് പോളിപ്പിൻ്റെ എക്സാമ്പിൾ. ഇത് നമ്മൾ എന്ത് ചെയ്തതാണ്? പഠിച്ചതാണ്. ഇത് ഏത് ഫൈലത്തിലാണ് കാണപ്പെടുന്നത്? ഫൈലം സീലൻഡറേറ്റ അല്ലെങ്കിൽ ഫൈലം നിഡേറിയയിലാണിത് കാണപ്പെടുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അതുകൊണ്ട് ഓപ്ഷൻ എ നിഡേറിയ, ബി പോറിഫറ, മൊളസ്ക, അനലിഡ. ഓപ്ഷൻ എ നിഡേറിയ ആണ് എന്ത് ചെയ്യുന്നത്? ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ എവിടെയാണ് നമുക്ക് കാണപ്പെടാൻ സാധിക്കുന്നത്? നമ്മുടെ ഫൈലം എന്ത് ചെയ്യുന്നുണ്ട്? നിഡേറിയയിലാണ് കാണുന്നത്. ഓക്കെ, വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഈസ് ഹെൽപ്ഫുൾ ഇൻ. ഓക്കെ, വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ആദ്യം ക്വസ്റ്റ്യൻ വരുമ്പോഴേ മനസ്സിലാക്കണം. വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? വാട്ടർ കനാൽ സിസ്റ്റത്തിൻ്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം. ഫൈലം പോറിഫറയ്ക്കകത്താണ് എന്ത് ചെയ്യുന്നത്? ഇത് വരുന്നത്. അപ്പം വാട്ടർ കനാൽ സിസ്റ്റം എടുക്കുമ്പോൾ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾക്ക് സഹായിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം അതങ്ങ് പഠിക്കാം. എന്തൊക്കെയാണ്? ഇറ്റ് ഹെൽപ്സ് ഇൻ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഹെൽപ്ഫുൾ ഇൻ ഫുഡ് ഗ്യാതറിങ്. ഒന്ന് എന്തിനു സഹായിക്കും അവർ? ഫുഡ് ഗ്യാതറിങ്ങിന് സഹായിക്കും. റെസ്പിറേറ്ററി എക്സ്ചേഞ്ച്, ശ്വസനവാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് എക്സ്ചേഞ്ച്. പിന്നെ റിമൂവൽ ഓഫ് വേസ്റ്റ്. ഇതിന് മൂന്നിനുമാണ് എന്ത് ചെയ്യുന്നത്? വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം സഹായിക്കുന്നത്. ഓക്കെ, യൂസസ് ഓഫ് വാട്ടർ ട്രാൻസ്പോർട്ട് ഓർ വാട്ടർ കനാൽ സിസ്റ്റം. ഓക്കെ, ഒന്നെങ്കിൽ വാട്ടർ കനാൽ സിസ്റ്റം എന്ന് പറയാം, അല്ലെങ്കിൽ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കി, ഏതൊക്കെയാണ്? ഫുഡ് ഗ്യാദർ ചെയ്യാൻ സഹായിക്കും, നമ്മുടെ റെസ്പിറേറ്ററി ഗ്യാസസ് എക്സ്ചേഞ്ച് ചെയ്യാൻ സഹായിക്കും, വേസ്റ്റ് റിമൂവ് ചെയ്യാൻ സഹായിക്കും. നമുക്ക് ഓപ്ഷൻസിലേക്ക് നോക്കാം. ഫുഡ് ഗ്യാദറിങ്,
ഓക്കെ. ദെൻ അതിന് സഹായിക്കും റെസ്പിറേറ്ററി എക്സ്ചേഞ്ച്, ശ്വസനവാതകം കൈമാറ്റം ചെയ്യാൻ, റിമൂവൽ ഓഫ് വേസ്റ്റ്. ഈ പറഞ്ഞത് മൂന്നും ശരിയാണ്. അപ്പം ഓൾ ദ എബോ, ഈ പറഞ്ഞതെല്ലാം എന്താണ് കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ എന്ത് വരുന്നത്? ഓപ്ഷൻ ഡി, ഓൾ ദ എബോ. ഈ പറഞ്ഞത് മൂന്നും എന്താണ് ശരിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് എന്ത് വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൻ്റെ യൂസസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ദ നെയിം നിഡേറിയ ഈസ് ഡിറൈവ്ഡ് ഫ്രം. ഓക്കെ, നമുക്കറിയാം ഇതിനകത്ത് നിഡേറിയ എന്ന് പറയുന്ന പേര് ഇവർക്ക് എങ്ങനെയാണ് വന്നതെന്ന്. അപ്പോൾ ഫൈലം നിഡേറിയ എടുക്കണം. ഫൈലം നിഡേറിയ എടുക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് ദ നെയിം നിഡേറിയ ഈസ് ഡിറൈവ്ഡ് ഫ്രം നിഡോബ്ലാസ്റ്റ് ഓർ നിഡോസൈഡ്സ്. ഓക്കെ, ഇവർക്ക് ഈ പേര് കിട്ടാൻ കാരണം ഇവർക്ക് എന്തുണ്ട്? ഇവരുടെ ശരീരത്തിൽ നിഡോബ്ലാസ്റ്റ് ഉണ്ട്. നിഡോബ്ലാസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? നിഡോസൈറ്റ് എന്ന് പറയും. ഇത് ഉണ്ടായത് കൊണ്ടാണ് ഇവരെ എന്തോ പേരിൽ അറിയപ്പെടുന്നത്? ഫൈലം നിഡേറിയ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഫൈലം നിഡേറിയ എന്ന് ഇവരെ വിളിക്കാൻ കാരണം ഇവർക്ക് എന്തുണ്ട്? നിഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നിഡോസൈറ്റ് ഉണ്ട്. നമുക്ക് നോക്കാം ഓപ്ഷനിൽ നിഡോബ്ലാസ്റ്റോ നിഡോസൈറ്റോ ഉണ്ടോ എന്ന് ഇതാ കിടക്കുന്നു. നിഡോബ്ലാസ്റ്റ്, ടീനോപ്ലാന, ഫ്ലെയിം സെല്ല്, നൺ ഓഫ് ദ എബോ. ഇതിനകത്ത് ഇതാണ് നമ്മുടെ ഉത്തരം. എന്താണ്? നിഡോബ്ലാസ്റ്റ്. നിഡോബ്ലാസ്റ്റിൻ്റെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റൊരു പേരാണ് എന്ത്? നിഡോസൈറ്റ് എന്നും അറിയപ്പെടും. ഓക്കെ, അപ്പം ദ നെയിം നിഡേറിയ, നിഡേറിയ എന്ന് പറയുന്ന പേര് കിട്ടാൻ കാരണം ഇവർക്ക് എന്തുണ്ടായത് കൊണ്ടാണ്? ഈ പറയുന്ന നിഡോബ്ലാസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പോറിഫറ ദ ബോഡി ഈസ് സപ്പോർട്ടഡ് ബൈ എ സ്കെൽട്ടൺ മേഡപ്പ് ഓഫ്. ഫൈലം പോറിഫറ എടുക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ സ്കെൽട്ടൺ എന്തുകൊണ്ടാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫൈലം പോറിഫറ എടുത്തപ്പോൾ നമ്മളത് എന്ത് ചെയ്തിട്ടുണ്ട്? പഠിച്ചിട്ടുണ്ട്. ദ ബോഡി ഓഫ് സ്പോഞ്ചസ് ഈസ് സപ്പോർട്ടഡ് ബൈ എ സ്കെൽട്ടൺ മേഡപ്പ് ഓഫ് സ്പിക്യൂൾസ്. അവരുടെ എന്ത് ചെയ്യുന്നുണ്ട്? ഫൈലം പോറിഫറ എടുക്കുമ്പോൾ അവരുടെ സ്കെൽട്ടൺ എന്തുകൊണ്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്? നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് സ്പിക്യൂൾസ് കൊണ്ടാണ്. സ്പിക്യൂളിൻ്റെ മറ്റൊരു പേരാണ് സ്പോഞ്ചിൻ ഫൈബർ എന്നും എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്പിക്യൂളിൻ്റെ മറ്റൊരു പേര് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് ഓൾസോ നോൺ ആസ് സ്പോഞ്ചിൻ ഫൈബർ. ഓക്കെ, നമുക്ക് നോക്കാം ഉത്തരത്തിൽ സ്പിക്യൂളോ സ്പോഞ്ചിൻ ഫൈബറോ ഉണ്ടോ എന്ന്. നിമാറ്റോസൈറ്റ് അല്ല, നിഡോസൈറ്റ് അല്ല, സ്റ്റിങ്ങിങ് ക്യാപ്സ്യൂൾ അല്ല. ദാ കിടക്കുന്നു എന്താണ്? സ്പോഞ്ചിൻ ഫൈബർ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരുന്നത്. ഓക്കെ, ഈ സ്പോഞ്ചിൻ ഫൈബറിൻ്റെ തന്നെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? സ്പിക്യൂൾ എന്നും ഇവരെ എന്തോ ചെയ്യും അറിയപ്പെടും. സ്പിക്യൂൾസ് ഓർ സ്പോഞ്ചിൻ ഫൈബേഴ്സ് എന്നാണ് നമ്മുടെ NCERT-യിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫൈലം പോറിഫറ എടുക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ സ്കെൽട്ടൺ എന്തുകൊണ്ടാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്? സ്പോഞ്ചിൻ ഫൈബർ അഥവാ സ്പിക്യൂളുകൾ കൊണ്ടായിരിക്കും നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, ദെൻ സെലക്ട് ദ റോങ് പെയർ. ഇതിനകത്ത് തെറ്റായിട്ടുള്ള പെയർ ഏതാണെന്ന് എന്ത് ചെയ്യണം? കണ്ടെത്തണം. ഓക്കെ, നോക്കാം. ഇത് ഫൈസാലിയ, അഡാംസിയ, പെനാറ്റുല, മിയാൻഡ്രിന. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ എന്ത് ചെയ്യും? ഫൈലം സീലൻഡ്രേറ്റയ്ക്കകത്ത് വരുന്ന എക്സാമ്പിൾസ് ആണ്. ഓക്കെ, നമുക്ക് ആദ്യം അതൊന്ന് പഠിച്ചിട്ട് വരാം. ഫൈസാലിയ എടുക്കുമ്പോൾ അതിനറിയപ്പെടുന്ന പേരെന്താണ്? പോർച്ചുഗീസ് മാൻ ഓഫ് വാർ. ഇത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തയാ? പഠിച്ചതാണ്. ഒരു MCQനകത്ത് നമ്മൾ വർക്ക് ചെയ്തതാണ്. ഫൈസാലിയ എന്തോ പേരിലാണ് അറിയപ്പെടുന്നത്? പോർച്ചുഗീസ് മാൻ ഓഫ് വാർ എന്നാണ്. രണ്ടാമത്തെയാണ് അഡാംസിയ. ഇതിനെ സി അനിമൺ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ദെൻ പെനാറ്റുല, അതിനെ സി പെൻ എന്നാണ്. ഇത് പഠിക്കാൻ എളുപ്പം. സി പെൻ, പെനാറ്റുല. ഗോർഗോണിയ, അവരെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സി ഫാൻ എന്ന്, കടൽ വിഷറി എന്നാണ് അറിയപ്പെടുന്നത്. വിഷറിയുടെ ഒരു ഘടനയാണ് വരുന്നത്, അതുകൊണ്ടാണ്. അടുത്തതാണ് മിയാൻഡ്രിന, അതിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ബ്രെയിൻ കോറൽ എന്നാണ്. ഓക്കെ, നമുക്കിത് നോക്കാം. ഫൈസാലിയ, പോർച്ചുഗീസ് മാൻ ഓഫ് വാർ, കറക്റ്റാണോ? വേണ്ടതാ, കറക്റ്റാണ്. ദെൻ രണ്ടാമത് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്തുവായിരുന്നു? അഡാംസിയ, സി അനിമൺ. രണ്ടാമത്തത് അഡാംസിയ, സി അനിമൺ, കറക്റ്റാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തത് പെനാറ്റുല, സി പെൻ. ഞാൻ പറഞ്ഞ് പഠിക്കാൻ തന്നെ എളുപ്പമാണെന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇതും കറക്റ്റാണ്. മിയാൻഡ്രിന, സി ഫാൻ. ശരിയാണോ? അല്ല. കാരണം എന്താണ്? മിയാൻഡ്രിനെ ബ്രെയിൻ കോറൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സീഫാൻ എന്തുമായിരുന്നു? ഗോർഗോണി ആയിരുന്നു. അപ്പോൾ ഇത് നമ്മളെ തെറ്റിക്കാൻ വേണ്ടി തന്നെ മിയാൻഡ്രിനെ എന്താണ്? ബ്രെയിൻ കോറൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തെറ്റാണ്. അപ്പം റോങ് പെയർ വരുന്ന ഏതാ? മിയാൻഡ്രിനെ ഈ സീഫാൻ കിടക്കുന്നത്. ഇവിടെ എന്തുമായിരുന്നു വരേണ്ടത്? ബ്രെയിൻ കോറലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് റോങ് പെയർ എന്ന് പറയുന്നത് ഇതാണ്. ഓപ്ഷൻ ഡി ആണ് എന്ത് ചെയ്യുന്നത്? റോങ് പെയർ ആയിട്ട് വരുന്നത്. ഇത് റോങ് പെയർ ആണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാ വരുന്നത്? റോങ് പെയർ ആയി ചോദിച്ചിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ് എന്ത് ചെയ്യുന്നത്? ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ.